ഖഫാഫിയുടെ ഉമ്മ ഈ അടുത്ത് മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അള്ളാഹു തആല ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. നേരത്തെ പറഞ്ഞവരും പ്രത്യേകിച്ച് നമ്മൾ ഈ ഹാള് ഒരുമിച്ച് കൂടി തന്നെ സുൽത്താൻ ഹാജിയുടെ പേരിലും കൂടി ദുആയും പരിപാടിയൊക്കെ നടത്താൻ വേണ്ടിയാണ്. അള്ളാഹു തആല അദ്ദേഹത്തിനും അതുപോലെ മരിച്ചു എല്ലാവർക്കും അള്ളാഹു തആല ഖബർ സന്തോഷത്തിലാക്കട്ടെ. എല്ലാവരുടെ പേരിലും ഫാത്തിഹ ദുആ ചെയ്യാണ്. ആരോ സുഖമില്ല എന്ന് പറഞ്ഞ സഖാഫി സുഖമില്ലാതുണ്ട്. അള്ളാഹു തആല ആഫിയത്ത് കൊടുക്കട്ടെ. അതുപോലെ ഇപ്പോൾ വരുമ്പോൾ ബേബി മെമ്മോറിയൽ കോഴിക്കോട് ഉണ്ട്. മലേഷ്യയിലുള്ള ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ പ്രത്യേകം ദ്വാരക്കാൻ വേണ്ടി വിളിച്ചു പറഞ്ഞിരുന്നു. അതുപോലെ രോഗമുള്ള പലരും ഉണ്ട് നമ്മുടെ വീടുകളിലും കുടുംബങ്ങളിലൊക്കെ. ചെറുതും വലുതുമായ രോഗങ്ങളുള്ളവരുണ്ട്. അള്ളാഹു തആല എല്ലാ രോഗങ്ങളും എല്ലാവർക്കും സുഖപ്പെടുത്തി തരട്ടെ. എല്ലാവർക്കും വേണ്ടിയും ദ്വാരക്ക. അൽ ഫാത്തിഹ. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس تنگ مارا روندا دارك ملا مارا روندا الله ഒരു കുറച്ച് ദിക്കർ ചൊല്ല മരിച്ചവരെല്ലാവരെയും പേരിൽ. ലാ ഇലാഹ ഇല്ലല്ലാഹു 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 لا اله الا الله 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 محمد رسول الله صلى الله عليه وسلم شرف وكرم ومجد وعظم ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحابه الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين وتابع التابعين لهم بإحسان إلى يوم الدين الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد اللهم صل وبلغ مثل ثواب ما قرئناه وما هللناه إلى حضرة النبي سيدنا محمد صلى الله عليه وسلم وإلى أهل الخير كلهم أجمعين خصوصا إلى حضرات جميع من اندفعنا بعلومهم ولا سيما إلى حضرات جميع الأساتذة يا رب العالمين من أمواتهم يا ذا الجلال والإكرام اللهم وإلى حضرة سيدي
اللهم وإلى حضرة السيد تاج العلماء عبد الرحمن البخاري قدس الله سره العزيز، وإلى حضرات جميع علمائك العاملين المخلصين والسادات والأشراف من أسلافنا ومن مشايخنا وأساتيذنا خاصة يا رب العالمين. اللهم وإلى حضرات جميع آبائنا وأمهاتنا ومشايخنا وأساتيذنا وأحبتنا وأعواننا من أمواتنا يا أرحم الراحمين. اللهم إلى حضرات جميع أمواتنا وأموات جميع المسلمين، اللهم اغفر لنا واغفر لجميعهم وارحمنا وارحم جميعهم واجمع بيننا وبينهم في دار السلام. اللهم إنا نسألك بأن نشهد أنك أنت الله الذي لا إله إلا هو الواحد الأحد الصمد الفرد الذي لم يلد ولم يولد ولم يكن له كفوا أحد. يا حي يا قيوم يا ذا الجلال والإكرام، يا حي يا قيوم يا ذا الجلال والإكرام، يا حي يا قيوم يا ذا الجلال والإكرام، أحي قلوبنا بنور معرفتك وهدايتك يا أرحم الراحمين، واصله فساد قلوبنا، واصله فساد أبداننا، واصله فساد دنيانا، واصله فساد آخرتنا، واصله فساد أعمالنا، واصله فساد ذات بيننا، واصلحنا إصلاحا لا فساد بعده بما أصلحت به عبادك الصالحين. اللهم إنا رفعنا أكفنا إليك راغبين في فضلك راجين في رحمتك في هذا اليوم العظيم. اللهم إنا نعظم شعائر دينك ونعظم جميع أنبيائك وأوليائك وأصفيائك وعلماء دينك يا رب العالمين، ونسألك بحرمتهم لديك وبحرمة جميع شعائر دينك يا ذا الجلال والإكرام، وبأسمائك الحسنى وبذاتك الأسنى وبالاسم الأعظم يا ربنا، وبحرمة حبيبك سيدنا محمد صلى الله عليه وسلم، وبحرمة جميع من علمت وما علمت جميعهم، أن تغفر لنا جميع ذنوبنا وخطايانا. نسألك أن تغفر لنا جميع ذنوبنا وخطايانا، نسألك أن تغفر لنا جميع ذنوبنا وخطايانا، وتطهر قلوبنا من كل بص يباعدنا عن مشاهدة جمالك ومحبتك، وتحصن ألسنتنا عن الكذب والسوء يا رب العالمين. اللهم ونسألك أن تحفظنا وتحفظ جميع أعضائنا من جميع المكروهات والمحرمات يا رب العالمين. اللهم اجعل التقوى زادنا، اللهم اجعل التقوى زادنا، اللهم اجعل التقوى زادنا، وطهرنا وطهر قلوبنا من كل وصف يباعدنا عن مشاهدة جمالك ومحبتك، ووفقنا لما تحب وترضى يا ذا الجلال والإكرام. اللهم اجعلنا من المتعلمين الذين يتعلمون العلم لوجهك الكريم، ولا تجعلنا من الفاسقين الضالين. اللهم اجعلنا هادين مهتدين غير ضالين ولا مضلين، سلما لأوليائك وعدوا لأعدائك، نحب بحبك من أحبك ونعادي بعذابتك من خالفك، واختم آجالنا ناطقين بكلمة التوحيد في ليلة الجمعة أو في نهارها مع الإيمان والتوبة النصوحة المقبولة لديك يا ذا الجلال والإكرام. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة
إنك أنت الوهاب. ثبتنا على نهج الاستقامة وأعذنا من موجبات الندامة يوم القيامة. خفف عنا ثقل الأوزار, خفف عنا ثقل الأوزار, خفف عنا ثقل الأوزار, وارزقنا معيشة الأبرار, واجعل منقلبنا إلى دار الأخيار. اللهم ارزقنا الصحة والعافية والسلامة والتقوى في جميع أعمارنا, واجعل بقية عمرنا مباركة ميمونة مقبولة لديك يا رب العالمين. اللهم طول أعمارنا وأعمار أساتيذنا وأعواننا مع الصحة والعافية والسلامة يا ذا الجلال والإكرام. അർഹമുർ റാഹിമീന യ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഏതൊക്കെ മുഅ്മിനീങ്ങളുണ്ടോ മുഅ്മിനാത്തുകളുണ്ടോ അല്ലാഹുവേ, ഞങ്ങളെ സഹായിച്ചവരും സഹകരിച്ചവരും ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ചവരും ചെറുപ്പക്കാരായ കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയ ഈ ഹാളിൻ്റെ ഉടമയായിരുന്ന സുൽത്താൻ ഹാജി വരെ, മരിച്ചുപോയ ആരൊക്കെയുണ്ടോ, ഞങ്ങളുടെ ഉമ്മബാപ്പമാർ, ഉസ്താദുമാർ, ശിഷ്യന്മാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളോട് സഹായിച്ചവർ, സഹകരിച്ചവർ, ആര് മരിച്ചവരുണ്ടോ അവരുടെ എല്ലാം ഖബറിൽ ഞങ്ങൾ ഓതിയതിൻ്റെ പ്രതിഫലം പോലെ, ചൊല്ലിയതിൻ്റെ പ്രതിഫലം പോലെ നീ എത്തിക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും സന്താന പരമ്പരകൾക്കും കുടുംബങ്ങൾക്കും നാട്ടുകാർക്കും മുഴുവൻ ആളുകൾക്കും എല്ലാ ഖൈറിൻ്റെ വാതിലുകളും തുറക്കണം റഹ്മാന്. എല്ലാ ശെറുകളും തടുക്കണം റഹ്മാന്. അല്ലാഹുവേ, അവരെയും ഞങ്ങളെയും നീ പൊരുത്തപ്പെട്ട മുഅ്മിനീങ്ങളിൽ പെടുത്തണം റഹ്മാൻ. അല്ലാഹുവേ, ഞങ്ങളെ മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാൻ. അല്ലാഹുവേ, ഇവിടെ ഞങ്ങൾ സംഘടിപ്പിച്ച ഈ പരിപാടിയും ഞങ്ങളുടെ ജീവിതത്തിൽ സംഘടിപ്പിച്ചതും സംഘടിപ്പിക്കുന്നതുമായ എല്ലാ പരിപാടികളും സദസ്സുകളും സ്ഥാപനങ്ങളും നീ കബൂൽ ചെയ്യണേ റഹ്മാനെ, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ഉസ്മാൻ ഹാജി അടക്കം മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങൾക്കും പ്രവർത്തകന്മാർക്കും ആക്സിഡൻറ്റിൽ മരിച്ചവർക്കും അല്ലാതെ മരിച്ചവർക്കും എല്ലാവർക്കും നീ സ്വർഗം നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കും നിന്റെ ഫളന് കൊണ്ട് നീ സ്വർഗം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ ആസ്പത്രിയിൽ കിടക്കുന്ന രോഗികളുണ്ട്, വീട്ടിൽ കിടക്കുന്ന രോഗികളുണ്ട്. ഞങ്ങളുടെ ദാറുൽ ഇർഷാദിലെ ഒരു സ്റ്റാഫ് സുഖമില്ല, ആക്സിഡൻ്റായി കിടക്കുന്നു എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് രാവിലെ തലശ്ശേരിയിൽ ഇറങ്ങിയപ്പോൾ പ്രിയപ്പെട്ട സഹദിയുടെ ജ്യേഷ്ഠൻ ആക്സിഡൻ്റായി ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയി എന്നറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആര് എവിടെ ആരെല്ലാം ആക്സിഡൻ്റ് പറ്റിയവരുണ്ടോ, രോഗമായി കിടക്കുന്നവരുണ്ടോ, ആർക്കെന്ത് രോഗമുണ്ടോ, ഞങ്ങൾക്കെന്ത് ചെറുതോ വലുതോ ആയ രോഗങ്ങളുണ്ടോ, നീ പരിപൂർണ ശിഫ നൽകണം റഹ്മാൻ, ആഫിയത്ത് നൽകണം റഹ്മാന്. ഞങ്ങൾക്ക് നാഫിയായ ഇൽമു പഠിക്കണം, പഠിച്ചത് പ്രചരിപ്പിക്കണം, അതിന് ആഫിയത്ത് തരണം റഹ്മാൻ, ആഫിയത്ത് തരണം റഹ്മാൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ബാക്കിയുള്ള കാലം എത്രയാണെന്നറിയില്ല, ജീവിക്കുന്ന കാലം നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാനുള്ള ഭാഗ്യം തരണം റഹ്മാൻ. സർവ ശൈത്താന്റെ ഷെറിൽ നിന്നും തടിഹവയുടെ ഷെറിൽ നിന്നും എല്ലാ ദുഷിച്ച സ്വഭാവങ്ങളിലും ഞങ്ങളെ നീ കരകയറ്റണം റഹ്മാൻ. ഞങ്ങളെ കൽബുകൾ നന്നാക്കണം റഹ്മാൻ. ഞങ്ങളെല്ലാവരെയും നീ പൊരുത്തപ്പെട്ടവരിൽ ഉൾപ്പെടുത്തിത്തരണം റഹ്മാന്. ഞങ്ങളെ വിട്ടു പിരിഞ്ഞു പോയ താജുല്ലുലമയും നൂറുല്ലുലമയും ഞങ്ങളെ പഠിപ്പിച്ച എത്രയോ ഉസ്താദുമാരും മാലിമീകളും ഞങ്ങളെ പോറ്റി വളർത്തിയ ഉമ്മബാപ്പമാരും ബന്ധപ്പെട്ടവരും ഞങ്ങളെ സ്നേഹിച്ചവരും ഞങ്ങളെ പ്രിയം വെച്ചവരും ഞങ്ങളെ ദീനീ സംരംഭങ്ങളെ സഹായിച്ചവരും സഹകരിച്ചവരും ഞങ്ങളെല്ലാവരെയും ദീദിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊടുക്കീഴിൽ സന്തോഷത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ.
ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് ഓടി നടന്ന പ്രവർത്തകന്മാർക്കും സംഘടിപ്പിച്ചവർക്കും ഇവിടെ വന്നവർക്കും ഇതിന് ഹാളും മറ്റ് സൗകര്യങ്ങളും ഭക്ഷണവും ഒക്കെ കൊടുത്തവർക്കും മൈക്ക് നൽകിയവർക്കും അതുപോലെ ഏത് സഹായങ്ങൾ നൽകിയവരുണ്ടോ, അധ്വാനിച്ചവരുണ്ടോ, പ്രവർത്തിച്ചവരുണ്ടോ, അവർക്കെല്ലാം ഇത് ആഖിറത്തിൽ ഉപകരിക്കുന്ന അമലായി ഞങ്ങൾക്കും നീ കബൂൽ ചെയ്യണം റഹ്മാൻ. ഞങ്ങളെല്ലാ അമലുകളും നീ കബൂൽ ചെയ്യണം റഹ്മാൻ. നിന്റെ കഅബ ശരീഫിനടുക്കിലേക്ക് വന്ന ലക്ഷക്കണക്കായ ഹാജിമാർ മിനയിൽ നിന്ന് തിരിക്കുന്ന ദിവസമാണ് അല്ലാഹുവേ, ഇന്നലെ തിരിച്ചവർക്കും ഇന്ന് തിരിക്കുന്നവർക്കും ഹജ്ജിന് പോയ എല്ലാവർക്കും ഞങ്ങൾക്കും ഞങ്ങളുടെയും അവരുടെയും അമലുകൾ സ്വീകരിക്കണം റഹ്മാൻ. ഒരു മുസീബത്തും ബുദ്ധിമുട്ടുമില്ലാതെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന എല്ലാ ഹാജിമാരെയും അവരവരുടെ കേന്ദ്രത്തിൽ സന്തോഷത്തിൽ തിരിച്ചെത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, നീ വലിയ ബഹുമാനം നൽകിയ ഈ ദുൽഹജ്ജിലെ ആദ്യത്തെ പത്തും ശേഷമുള്ള ഈ അയ്യാമുകളും എല്ലാം ഞങ്ങൾക്ക് ആഖിറത്തിൽ ഉപകരിക്കുന്ന ദിവസങ്ങളാക്കി തരണം റഹ്മാന്. ഇത് ഞങ്ങളുടെ അവസാനത്തെ പെരുന്നാളും അയ്യാമുത്ത് ശരീഖുമാക്കരുത് റഹ്മാന്. കഅബത്തിനടുക്കൽ പോകാനും ധാരാളം തവണ ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാനും നീ അവസരം തരണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സർവ മക്കളെയും നീ നന്നാക്കി തരണം റഹ്മാന്. ഞങ്ങളുടെ സർവ ശിഷ്യന്മാരെയും ഞങ്ങളെയും നന്നാക്കി തരണം റഹ്മാന്. ഞങ്ങളുടെ സ്ഥാപനങ്ങളും സംഘടനകളും പ്രവർത്തകരും ഒക്കെ നിന്റെ സംരക്ഷണത്തിലാക്കണം റഹ്മാന്. തെറ്റിദ്ധാരണകൾ പരത്തുന്നവരുടെ ഷറിൽ നിന്ന് ഞങ്ങളെയും സർവമുഅ്മിനീകളെയും നീ കാക്കണം റഹ്മാനെ. പിഴച്ചുപോയവർക്ക് ഹിദായത്ത് നൽകണം റഹ്മാനെ. ഹിദായത്തിൻ്റെ വഴിയിലേക്ക് അവരെയും നീ തിരിച്ചുകൊണ്ടുവരണം റഹ്മാന്. ഞങ്ങൾക്ക് തന്ന ഹിദായത്ത് നീ നിലനിർത്തിത്തരണം റഹ്മാന്. അല്ലാഹുവേ, അവസാനം നല്ല ഒരു ദിവസം, നല്ല ഒരു സമയം, നല്ലവരും നല്ലതുമായും ബന്ധപ്പെടുന്നതിനിടയിൽ ഏറ്റവും നല്ല കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആ കലിമ ചൊല്ലി സന്തോഷത്തോടെയുള്ള ഒരു വേർപാട് വരണം റഹ്മാനെ. അർഹമുർ റഹീമീ റബ്ബേ, ഈ സദസ്സ് ഞങ്ങളുടെ അവസാനത്തെ സദസ്സാക്കരുത് റഹ്മാന്. മഹാനായ ശൈഖുന കാന്തപുരം ഉസ്താദിനും സുലൈമാൻ ഉസ്താദിനും ഞങ്ങളെ എല്ലാ പ്രായം തന്നെ ഹംസ ഉസ്താദിനും എല്ലാ അലിമീകൾക്കും സർവസാധാതുക്കൾക്കും അവരെ പ്രിയം വെച്ചവർക്കും അവരുമായി സഹകരിക്കുന്നവർക്കും ഞങ്ങളുമായി സഹകരിക്കുന്നവർക്കും എല്ലാവർക്കും നിന്റെ പൊരുത്തത്തിൽ ദീർഘായുസും ആഫിയത്തും ഹിമ്മത്തും തൗഫീഖും തഖ്വയും ഏറ്റിത്തരണം റഹ്മാനെ. ഞങ്ങളെ വല്ലവരും തെറ്റിദ്ധരിച്ചെങ്കിൽ അവരുടെ മനസ്സും, ഞങ്ങളാരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ ഞങ്ങളെ മനസ്സും നീ നന്നാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, സാലിഹീങ്ങളെ നീ ഒരുമിച്ച് കൂട്ടി ഫരീഖും ഫിൽ ജന്നത്തിയോ ഫരീഖും ഫസ്സഈർ പറഞ്ഞു ഫരീഖും ഫിൽ ജന്നയിലേക്ക് സാലിഹീകളെയും മുഅ്മിനീകളെയും തിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ആ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങൾ പ്രിയം വെച്ച എല്ലാവരും നീ ഉൾപ്പെടുത്തി തരണം റഹ്മാനെ. ഞങ്ങളെ അമലുകളൊന്നും റിയാവ് കൊണ്ടോ കിബിറ് കൊണ്ടോ ഉജ്ബ് കൊണ്ടോ ഹസദ് കൊണ്ടോ അനാവശ്യ ചിന്തകളെ കൊണ്ടോ നീ ബാത്തിലാക്കരുത് റഹ്മാനെ. റബ്ബനാ വലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ وترحمنا لنكونن من الخاسرين. ഞങ്ങൾക്ക് എന്ത് കടങ്ങളുണ്ടോ, ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്ക് എന്ത് കടങ്ങളുണ്ടോ, കടപ്പാടുകളുണ്ടോ, അത് വീട്ടാതെ ഞങ്ങളെ നീ മരിപ്പിക്കരുത് റഹ്മാനെ. സ്ഥലമാലി വസ്
الحمد لله رب العالمين، اللهم صل على سيدنا على آله وصحبه. الحمد لله رب العالمين، اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا محمد. اللهم بحق الصلاة المعلمة يا الله يا الله، اسفنا واسف مرضانا شفاء تاما لا يغادر سقما ولا ألما. اللهم إنك أنت الشافي لا شفاء إلا شفاؤك. اللهم إنك أنت الشافي لا شفاء إلا شفاؤك. اللهم إنك أنت الشافي لا شفاء إلا شفاؤك. اللهم اسفنا واسف مرضانا شفاء لا يغادر سقما ولا ألما. اللهم ارزقنا الصحة والعافية والسلامة والتقوى يا ذا الجلال والإكرام. اللهم عليك توكلنا وإليك أنبنا، أنت حسبنا وكافينا. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. اللهم بحق لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم، حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. يريدون أن يطفئوا نور الله بأفواههم ويأبى الله إلا أن يتم نوره ولو كره المشركون. اللهم بحق القرآن العظيم وبالصلاة المعظمة يا ربنا وبحرمة حبيبك سيدنا محمد صلى الله عليه وسلم، اسفنا واسف مرضانا شفاء تاما لا يغادر سقما ولا ألما، وطبل أعمارنا مع الصحة والتقوى يا ذا الجلال والإكرام، برحمتك يا أرحم الراحمين. അപക്കസ്ഥാദിന് സുഖമില്ല. അള്ളാഹു തആല പൂർണ്ണ ആഫിയത്ത് കൊടുക്കട്ടെ. അതുപോലെ എല്ലാ ആലിമിയും